ഇന്നൊരു ഹണി കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്, വെറും 3 മിനിറ്റ് മാത്രം മതി കേട്ടോ. ഹണി കേക്ക് ഉണ്ടാക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് പാലെടുത്തിട്ടുണ്ട്. 1/2 കപ്പ് ചെറിയ ചൂടുള്ള പാല് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പഞ്ചസാര, പൊടിച്ച പഞ്ചസാര 1/2 കപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ വാനില എസൻസ് 1/2 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയാണ് ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിൽ ആണെങ്കിൽ അതെടുക്കാം, അല്ലെങ്കിൽ ബട്ടർ ആണെങ്കിൽ അതും എടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മൈദ, 1 കപ്പ് മൈദ, ബേക്കിംഗ് സോഡ 1/2 ടീസ്പൂൺ, ബേക്കിംഗ് പൗഡർ 1/2 ടീസ്പൂൺ. ഇത് 3 പ്രാവശ്യം അരിപ്പയിൽ കൂടി അടിച്ചെടുത്തതാണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ഏത് കേക്ക് ഉണ്ടാക്കുകയാണെങ്കിലും മൈദയും ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറൊക്കെ നന്നായിട്ട് അരിച്ചെടുത്തിട്ടാകുമ്പോൾ അത് നന്നായിട്ട് മിക്സ് ആയി കിട്ടും. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വിനാഗിരിയാണ്. 1 ടീസ്പൂൺ വിനാഗിരി നമ്മൾ ലാസ്റ്റ് ചേർത്താൽ മതി കേട്ടോ. എല്ലാ മിക്സിങ്ങും കഴിഞ്ഞിട്ട് ലാസ്റ്റാണ് വിനാഗിരി ചേർക്കേണ്ടത്. അപ്പോൾ കേക്കിൻ്റെ ബാറ്ററൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു സ്ക്വയർ ഷേപ്പിലുള്ള ഇതേപോലൊരു പാത്രത്തിലാണ് കേക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് മൈക്രോവേവ് ഹൈ പവറിൽ 3 മിനിറ്റ് വെച്ചാൽ മതി. അത് ഓരോ ഓവനനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. ചിലപ്പോൾ 5 മിനിറ്റ് വേണ്ടി വരും, ഇല്ലെങ്കിൽ 3 മിനിറ്റ്. ഞാനിപ്പോൾ 3 മിനിറ്റാണ് വെച്ചിട്ടുള്ളത്. നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. 3 മിനിറ്റ് കഴിഞ്ഞ് പുറത്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് തണുക്കാനായിട്ട് വയ്ക്കാം. അപ്പോൾ തണുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേക്ക്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ് കേട്ടോ ഇത്. സ്ക്വയർ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള വലുപ്പത്തിലൊക്കെ എടുക്കാം. ഞാനിപ്പോൾ ഒരു മീഡിയം സൈസുള്ള വലുപ്പത്തിലാണ് എടുക്കുന്നത്. നമുക്ക് സോക്ക് ചെയ്യാനായിട്ടുള്ളൊരു ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയെടുക്കണം. അതിനായിട്ട് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഒരു പാത്രത്തിലേക്ക്. പിന്നെ പഞ്ചസാര 1/2 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. പഞ്ചസാര അലിയുന്നത് വരെ നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. പഞ്ചസാരയൊക്കെ നന്നായിട്ട് അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി മിക്സഡ് ഫ്രൂട്ട് ജാം ഇല്ലേ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ മിക്സഡ് ഫ്രൂട്ട് ജാം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരിത്തിരി നേരം തിളപ്പിച്ചിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഞാനിപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ആ ചൂടിൽ തന്നെ നമുക്ക് ഈ ജാം നന്നായിട്ട് മെൽറ്റ് ചെയ്ത് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്ക് സോക്ക് ചെയ്യാനുള്ള സിറപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ആ ചൂടോട് കൂടി തന്നെ നമുക്ക് തണുത്ത ഈ കേക്കിൻ്റെ മുകളിലേക്ക് സിറപ്പ് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഓരോ ഭാഗം ഇതേപോലെ എടുത്തിട്ട് ഓരോ ഭാഗത്തും നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ കേക്ക് അപ്പോഴേ നന്നായിട്ട് സോക്കായി കിട്ടും. ആ ചൂട് തന്നെ ഒഴിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോഴേ നമ്മൾ കേക്ക് നന്നായിട്ട് സിറപ്പ് നന്നായിട്ട് കുടിക്കുള്ളൂ. ഇതേപോലെ എല്ലാ പീസും റെഡി ആക്കിയിട്ടുണ്ട്. നമുക്ക് ഫ്രിഡ്ജിൽ വയ്ക്കണം. 1 മണിക്കൂർ, മാക്സിമം 1 മണിക്കൂർ ഫ്രിഡ്ജിൽ വയ്ക്കാം. പിന്നെ ഞാൻ പുറത്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഇല്ലേ, അതിൽ നമ്മൾ കേക്ക് ഒന്ന് നന്നായിട്ട് റോൾ ചെയ്തെടുക്കുക. എല്ലാ ഭാഗവും നന്നായിട്ട് റോൾ ചെയ്തെടുക്കണം. അപ്പോൾ എല്ലാ കേക്കിൻ്റെ പീസും ഞാൻ ഡെസിക്കേറ്റഡ് കോക്കനട്ടിൽ റോൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിൻ്റെ മുകളിലൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം. കേക്കിൻ്റെ മുകളിലൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ മിക്സഡ് ഫ്രൂട്ട് ജാം തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഓരോ പീസായിട്ട് എടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ നമ്മൾ ബ്രെഡിലൊക്കെ തേക്കില്ലേ, ജാം തേക്കില്ലേ, അതേപോലെ കുറച്ചെടുത്തിട്ട് അതിൻ്റെ മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. മുകൾ ഭാഗം മാത്രം ഒന്ന് കവർ ചെയ്യുന്ന രീതിയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ജാം വേണമെങ്കിൽ ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് സ്പ്രെഡ് ചെയ്യാൻ എളുപ്പമായിരിക്കും. കുറച്ച് നേരം ഞാൻ സ്പ്രെഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാം ചെയ്തെടുക്കാം. അപ്പോൾ സൂപ്പർ ഈസിയും സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഹണി കേക്ക് റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. ഇതേപോലെയുള്ള ഈസിയും ടേസ്റ്റി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.